എല്ലാവർക്കും ഇസ്തിഹാർ മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ നല്ല കാറ്റാണ്. വോയിസ് എത്രത്തോളം കിട്ടുന്നു എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ കൊല്ലം ചെങ്കോട്ട, നമ്മുടെ പഴയ ഒരു മീറ്റർ ഗേജ് പാതയായിരുന്നു കൊല്ലം ചെങ്കോട്ട. അപ്പോൾ ആ റെയിൽവേ പാസ് ചെയ്ത് പോകുന്ന ഒരുപാട് ബ്രിഡ്ജസിലൂടെയും തുരങ്കങ്ങളിലൂടെയൊക്കെ പോകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പാലമാണ് 13 കണ്ണറ പാലം എന്ന് വെച്ചാൽ 13 കണ്ണ് നമ്മളെ ഈ ആർച്ച് വെച്ചുള്ള ഒരു സെറ്റപ്പാണ്. ഇതിൽ പാലത്തിലെ തൂണായിട്ട് വെച്ച് ഗ്രാനൈറ്റ് കൊണ്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു തൂണിൽ 13 തൂണുകളിലായിട്ട് നിൽക്കുന്ന ഒരു പാലമാണ്. ഏകദേശം 108 വർഷത്തോളം പഴക്കമുള്ളൊരു പാലമാണ്. അപ്പം ഇതിപ്പോൾ നല്ല തിരക്കുള്ളൊരു റോഡിൻ്റെ സൈഡിലാണ്. അപ്പോൾ നല്ല കാറ്റാണ്. ഇവിടെ നമ്മളിന്ന് അടുത്താണ് തമിഴ്നാട്. ഇപ്പോൾ കേരളത്തിനെയും തമിഴ്നാട്ടിനെ ബന്ധിപ്പിച്ചുകൊണ്ട് 108 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായിട്ടുള്ളൊരു പാലമാണ്. ഈ പാലത്തിലൂടെയാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ചെങ്കോട്ട പാസ് ചെയ്ത് പോകുന്ന 13 കണ്ണറ പാലവും അതിൻ്റെ ചുറ്റുപാടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ലൈവായിട്ട് നിന്ന് റെക്കോർഡ് ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം വോയിസ് നല്ല കാറ്റായതുകൊണ്ട് തന്നെ ക്ലിയറായിട്ട് കേൾക്കാൻ ചാൻസ് ഇല്ല. അപ്പം ബാക്കി നമുക്ക് പാലത്തിൻ്റെ വീഡിയോസ് കാണാം, റെയിൽവേ ട്രാക്കും കാര്യങ്ങളൊക്കെ കാണാം. ട്രെയിൻ പോകുന്ന ടൈം എനിക്ക് ക്ലിയറായിട്ട് അറിയത്തില്ല. പക്ഷേ ഇവിടെ നല്ലൊരു പ്ലേസാണ്. ടൂറിസ്റ്റ് പ്ലേസായി വന്നിട്ടില്ലെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു പ്ലേസാണ്. നമ്മുടെ പഴയ സിനിമകളിലൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏതെങ്കിലും ഒക്കെ ക്ലിപ്പ് കിട്ടുന്നെങ്കിൽ ഞാൻ യൂട്യൂബിൽ നമ്മളെ വീഡിയോയുടെ കൂടെ ഇട്ടേക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ പാലത്തിൻ്റെ അല്ല, റെയിൽവേ പാളത്തിൻ്റെ മേളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാണുന്നതാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ. ഇതിപ്പോൾ പണ്ട് പഴയ ടൈപ്പ് ആയിരുന്നു. ഇപ്പോൾ അതിനെ അവർ റെയിൽവേ അതിനെ മൊത്തം റീസെറ്റ് ചെയ്ത് റീകൺസ്ട്രക്ട് ചെയ്ത് പുതിയ നോർമൽ ടൈപ്പിലേക്ക് മാറ്റിയതാണ്. പഴയ മീറ്റർ ഗേജും ബ്രോഡ് ഗേജും അങ്ങനെ എന്തോ അതിൻ്റെ ക്ലിയറായിട്ട് എനിക്കറിയത്തില്ല. ബ്രോഡ് ഗേജ് പഴയ ടൈപ്പായിരുന്നു. അപ്പം ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കഷ്ടപ്പെട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു റെയിൽവേയാണ്, ഒരു റെയിൽവേ ലൈനാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെയാണത് കരിമ്പാറയാണ്. ഈ പാറ തുറന്നാണ് അവിടെ കാണുന്ന തുരങ്കം. അത് എത്ര ദൂരമുണ്ട് എന്നുള്ളത് നമുക്ക് ലെങ്ത് 131 മീറ്റർ അങ്ങോട്ട് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ ഇവിടെ സ്ഥലം വഴി കുറവാണ്. അത്രയും ലെങ്തിൽ ഈ പാറ തുറന്ന് എടുത്തിട്ടുള്ളൊരു തുരങ്കം. അതേപോലെ ഒരുപാട് തുരങ്കങ്ങളും പാലങ്ങളും ഒക്കെ മനോഹരമായ ഒരു റെയിൽ റൂട്ടാണ് കൊല്ലം ചെങ്കോട്ട. അപ്പോൾ അതിൻ്റെ ടൈമിങ് കാര്യങ്ങളൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പിന്നീട് ഒരിക്കൽ ഞങ്ങൾ ആ ട്രെയിനിൽ യാത്ര ചെയ്ത് അതിൻ്റെ വീഡിയോ ചെയ്യാനുള്ള പ്ലാനുണ്ട്. ഇതിപ്പോൾ നമ്മളിത്തവണ എല്ലാവരെയും നമ്മുടെ പ്രേക്ഷകരെല്ലാം ഈ 13 കണ്ണറ പാലം കാണിക്കുക എന്നൊരു ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ട്രെയിനിൻ്റെ ടൈമിങ് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ ട്രെയിൻ വരുന്നൊരു ടൈം ആയിരുന്നേ നമുക്കിപ്പോൾ അത് കാണാമായിരുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ടൈം ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3:15 വൈകിട്ട് 3:15 ടൈമിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം നല്ലൊരു ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അപ്പം ഈ മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 108 വർഷത്തോളം നമ്മുടെ ഈ റെയിൽവേ റൂട്ടിന് പഴക്കമുണ്ട്.
ഇത് 108 വർഷം പഴക്കമുള്ളൊരു ബ്രിഡ്ജാണ്, പാലമാണിത്. 13 ആർച്ചുകളാണിത്. കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനാണ് ഈ പാസ് ചെയ്ത് പോകുന്നത്. ഇതിന് ഏകദേശം 100 അടിയോളം ഉയരമുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടിയാണ് കൊല്ലം തിരുമംഗലം നാഷണൽ ഹൈവേ സൈഡിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. കഴുത്തുരുത്തി എന്ന് പറയുന്നൊരു നദിയാണ് ഇപ്പോൾ നിങ്ങൾ ഫ്രണ്ടിൽ കാണുന്നത്. അത് ഇതിൻ്റെ അടുത്തൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഏകദേശം 108 വർഷത്തോളം ഇതിന് പഴക്കമുണ്ട്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരുപാട് പ്ലേസുകൾ ഈ പാലുമായി ഈ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് 13 കണ്ണറപ്പാലം ലൊക്കേഷൻ. അപ്പോൾ ഇതിൻ്റെ ഈ പാറ നിങ്ങൾക്ക് കാണാൻ മനസ്സിലായി എത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാറയാണ് ഇവർ തുറന്ന് ഇപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്ക് ഇതുവഴി പോകുന്ന ട്രെയിനിൻ്റെ ടൈമിങ് കിട്ടുമെന്ന് നോക്കട്ടെ. എങ്കിൽ നമുക്ക് ഈ ടൈമിൽ അങ്ങനെ റിട്ടേൺ ഉണ്ടെന്നുണ്ട്. കാരണം എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ യൂട്യൂബിൽ കണ്ടതൊക്കെ വെച്ച് നമ്മൾ സെർച്ച് ചെയ്ത് വെച്ചൊക്കെ ഇതുവഴി സാധാരണ ട്രെയിൻ ഒരു തവണ അങ്ങോട്ട് ചെങ്കോട്ടയ്ക്കും തിരിച്ച് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, വൈകിട്ടാണ്. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ആ മുകൾ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു തുരങ്കം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ നെറ്റിൽ നോക്കിയപ്പോൾ ഈ സമയത്ത് ട്രെയിൻ ടൈമിംഗ് അല്ല എന്ന് കാണുന്നുണ്ട്. അപ്പം നമുക്ക് ആ തുരങ്കം ഒന്ന് അടുത്തോട്ട് പോയി കാണാം.
പോരെ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടതാണ് കൊല്ലം ചെങ്കോട്ട റെയിൽ പാതയിലുള്ള 13 കണ്ണറ പാലവും അതിനനുബന്ധിച്ചുള്ള തുരങ്കങ്ങൾ. ഇവിടെ ഇപ്പോൾ നല്ല മഴയാണ്, മഴ തകർത്ത് വീണ്, മഴയാണോ മഞ്ഞാണോ വരുന്നത് അറിയത്തില്ല, നല്ല ഒരു വല്ലാത്തൊരു കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പ്ലേസുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ.